ഹായ് ഓൾ, ഐ എം വിചിത്ര രജീഷ്. എല്ലാവർക്കും വി ട്രേഡ് പോയിന്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ട്രേഡിംഗിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്യാൻഡിൽ സ്റ്റിക് ചാർട്ടിനെ കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാമോ? ഇപ്പോൾ ഡിസ്ക്ലെയിമറിലേക്കൊന്ന് കടക്കാം. എങ്കിൽ നമുക്ക് തുടങ്ങാം. എന്താണ് ക്യാൻഡിൽ സ്റ്റിക് ചാർട്ട്സ്? 100 വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനിലാണ് ഇതിന്റെ ഒറിജിൻ. അതുകൊണ്ട് ജാപ്പനീസ് ക്യാൻഡിൽ സ്റ്റിക് ചാർട്ട്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഷെയറിൽ പ്രൈസിന്റെ മൂവ്മെന്റ് നിർണ്ണയിക്കാൻ യൂസ് ചെയ്യുന്ന ഡിസ്ക്രിപ്ഷൻസ് ആണ് ചാർട്ട്സ്. 1700s ഹോമ എന്ന ജാപ്പനീസ്കാരനാണ് ഈ കൺസെപ്റ്റ് കണ്ടുപിടിച്ചത്. വ്യത്യസ്ത നിറത്തിലും വലിപ്പത്തിലും ടെക്നിക്കലി ടൈം ഫ്രെയിം മാറ്റിവെച്ച് സ്റ്റോക്സിന്റെ വ്യൂ നമുക്ക് അനലൈസ് ചെയ്യാൻ ക്യാൻഡിൽ സ്റ്റിക്സ് സഹായിക്കുന്നു. എന്താണ് ക്യാൻഡിൽ സ്റ്റിക് ചാർട്ട്സ് എന്ന് നോക്കാം. ഇത് ട്രേഡിംഗ് വ്യൂവിന്റെ പ്ലാറ്റ്ഫോം ആണ്. ട്രേഡിംഗ് വ്യൂ പ്ലാറ്റ്ഫോമിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ഓൾറെഡി തയ്യാറാക്കിയിരുന്നു. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ ദയവായി അത് വ്യൂ ചെയ്യുക. ഇത് നിഫ്റ്റി 50 ലൈൻ ചാർട്ട് ആണ്. ലൈൻ ചാർട്ടിൽ നമുക്ക് ഹൈ, ലോ, ക്ലോസ്, ഓപ്പൺ ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. അതിനുവേണ്ടി ക്യാൻഡിൽ ആക്കി കൊടുക്കാം. 5 മിനിറ്റിന്റെ ക്യാൻഡിൽസ് ആണിത്. ടൈം ഫ്രെയിം മാറ്റി കൊടുക്കണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ 1 അവർ ടൈം ഫ്രെയിം സെലക്ട് ചെയ്തു. ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് ഓരോ 1 അവർ ക്യാൻഡിൽ സ്റ്റിക്സ് ആണ്. ഓരോ ക്യാൻഡിലും 1 അവർ ആണ്. അതിൻ്റെ ഓപ്പൺ, ഹൈ, ലോ, ക്ലോസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഷെയർ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വേൾഡിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ചാർട്ടിംഗ് സ്റ്റൈലാണ് ക്യാൻഡിൽ സ്റ്റിക്ക്. ഏതെങ്കിലും ഒരു ഡെയിലി ചാർട്ടിന്റെ ഓപ്പൺ, ഹൈ, ലോ, ക്ലോസ് എങ്ങനെയാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ടൈം ഫ്രെയിം ഡെയിലി ആക്കി സെറ്റ് ചെയ്യുക. ഇപ്പോൾ വന്നിരിക്കുന്ന ഓരോ ക്യാൻഡിലും 1 ദിവസത്തെ ക്യാൻഡിലാണ്. ലാസ്റ്റ് ക്യാൻഡിലിന്റെ ഓപ്പൺ, ഹൈ, ലോ, ക്ലോസ് ഞാൻ ജസ്റ്റ് വരച്ച് കാണിക്കാം. ഈ ക്യാൻഡിൽ ഏകദേശം ഇവിടെ ഓപ്പൺ ചെയ്തു, ഇവിടെ ക്ലോസ് ചെയ്തു, ഇവിടെ ഹൈ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ലോയും ഏകദേശം ഓപ്പണിന്റെ അടുത്ത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇതൊരു ഗ്രീൻ ക്യാൻഡിലാണ്, അതായത് ബുൾ ക്യാൻഡിൽ. ഏതെങ്കിലും ഒരു റെഡ് ക്യാൻഡിലിന്റെ ഓപ്പൺ, ഹൈ, ലോയും കൂടി ഞാനിവിടെ വരച്ച് കാണിക്കാം. ഇപ്പോൾ ഒരു ലോങ് റെഡ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ആ ക്യാൻഡിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഏകദേശം ഇവിടെയാണ്. ക്ലോസ് ഇവിടെ സംഭവിച്ചു. ഹൈ വന്നിരിക്കുന്നത് ഇവിടെയാണ്. ലോ വന്നിരിക്കുന്നത് ഇവിടെയാണ്. ഏകദേശം വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്റ്റോക്ക് പ്രൈസിന്റെ പ്രെഡിക്ഷൻസ് നടത്താൻ ക്യാൻഡിൽ സ്റ്റിക്ക് പോലെ മറ്റൊന്നില്ല. ക്യാൻഡിൽസ് യൂസ് ചെയ്ത് പ്രൈസ് മൂവ്മെന്റ് അപ്പാണോ ഡൗൺ ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ടെക്നിക്കലി സ്റ്റോക്ക് അനാലിസിസ് ചെയ്യുന്ന ഏതൊരാളും ആദ്യം പഠിക്കേണ്ടത് ക്യാൻഡിൽ സ്റ്റിക് ചാർട്ടിനെ കുറിച്ചാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ക്യാൻഡിൽസിന്റെ പാർട്സിലേക്ക് നമുക്ക് കടക്കാം. OHLC, ഓപ്പൺ, ഹൈ, ലോ, ക്ലോസ്. ഓപ്പൺ ചെയ്യുന്ന പ്രൈസ് ഓപ്പണിംഗ് പ്രൈസും ക്ലോസ് ചെയ്യുന്ന പ്രൈസ് ക്ലോസിംഗ് പ്രൈസുമാണ്. ഇതിനിടയിൽ നമുക്ക് കുറച്ച് പാർട്സ് കൂടി ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ 2 ടൈപ്പ് ക്യാൻഡിൽ കാണാൻ സാധിക്കും. ഒന്ന് ഗ്രീൻ ക്യാൻഡിലാണ്, മറ്റേത് റെഡ് ക്യാൻഡിലാണ്. ഗ്രീൻ ക്യാൻഡിൽ പോസിറ്റീവ് ക്യാൻഡിലാണ്, ബുൾ ക്യാൻഡിൽ എന്നാണ് അറിയപ്പെടുന്നത്. റെഡ് ക്യാൻഡിൽ നെഗറ്റീവ് ക്യാൻഡിലാണ്, ബിയർ ക്യാൻഡിൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഗ്രീൻ ക്യാൻഡിലെ പ്രൈസ് ഇവിടെ ഓപ്പൺ ചെയ്തു, ഇവിടെ ക്ലോസ് ചെയ്തു, പ്രൈസ് മുകളിലേക്ക് പോയത് കൊണ്ടാണ് ഇത് ബുൾ ക്യാൻഡിൽ എന്ന് അറിയപ്പെടുന്നത്. റെഡ് ക്യാൻഡിലെ പ്രൈസ് ഇവിടെ ഓപ്പൺ ചെയ്തു, പ്രൈസ് ഇവിടെ ക്ലോസ് ചെയ്തു, ഇവിടെ ഹൈ വന്നു, ഇവിടെ ലോ വന്നു, ഇത് ബിയർ ക്യാൻഡിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഓപ്പണിനും ക്ലോസിനും ഇടയിലുള്ള ഈ ഭാഗത്തെയാണ് റിയൽ ബോഡി എന്ന് പറയുന്നത്. സെൻട്രൽ റിയൽ ബോഡി എന്നാണ് ശരിക്കും പറയുക. ഈ ക്ലോസിംഗ് പ്രൈസിനും അതുപോലെ തന്നെ ഹൈനും ഇടയിലുള്ള ഈ വിക്കിനെയാണ് അപ്പർ ഷാഡോ അഥവാ അപ്പർ വിക്ക് എന്ന് പറയുന്നത്. ഓപ്പൺ പ്രൈസിനും ലോയിനും ഇടയിലുള്ള ഈ ഭാഗത്തെയാണ് ലോവർ ഷാഡോ അഥവാ ലോവർ വിക്ക് എന്ന് പറയുന്നത്. ബെയർ ക്യാൻഡിലും നമുക്ക് സെയിം തന്നെ കാണാൻ സാധിക്കും. പ്രൈസ് ഓപ്പൺ ചെയ്ത് പ്രൈസിന്റെ മുകളിൽ ക്ലോസ് ചെയ്താൽ അത് ബുള്ളിഷ് ക്യാൻഡിലും, പ്രൈസ് ഓപ്പൺ ചെയ്ത് പ്രൈസിന്റെ താഴെ ക്ലോസ് ചെയ്താൽ അത് ബെയറിഷ് ക്യാൻഡിലുമാണ്. ബുള്ളിഷ് ട്രെൻഡിനെ റെപ്രസെന്റ് ചെയ്യുന്ന കളേഴ്സ് വൈറ്റ് അല്ലെങ്കിൽ ഗ്രീൻ ആണ്. ബെയറിഷ് ട്രെൻഡിനെ റെപ്രസെന്റ് ചെയ്യുന്ന കളേഴ്സ് ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് ആണ്. കോമൺലി യൂസ് ചെയ്യുന്ന കളേഴ്സ് ഗ്രീനും റെഡും ആണ്.
ഇനി ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടൈപ്സ് ഓഫ് കാൻഡിൽസിനെ കുറിച്ചാണ്. കാൻഡിൽ സ്റ്റിക് പാറ്റേൺ പ്രധാനമായും ട്രെൻഡ് അപ് ട്രെൻഡ് ആണോ ഡൗൺ ട്രെൻഡ് ആണോ എന്നറിയാനാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് കാൻഡിൽ സ്റ്റിക് പാറ്റേൺസ് അവൈലബിൾ ആണ്. വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് ഡിസ്കസ് ചെയ്യാം. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഗ്രീൻ മറുബൂസു ആൻഡ് റെഡ് മറുബൂസുവിനെ കുറിച്ചാണ്. അതല്ലാതെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാൻഡിൽ സ്റ്റിക് പാറ്റേൺസ് ഇതൊക്കെയാണ്: ഡോജി, പിൻബാർസ്, ബുളിഷ് കിക്കർ ആൻഡ് ബെയറിഷ് കിക്കർ, ബുളിഷ് എൻഗൾഫിംഗ് പാറ്റേൺ, ബെയറിഷ് എൻഗൾഫിംഗ് പാറ്റേൺ, മോർണിംഗ് ആൻഡ് ഈവനിങ് സ്റ്റാർ, ബുളിഷ് ഹരാമി ആൻഡ് ബെയറിഷ് ഹരാമി, ബുളിഷ് ഹരാമി ക്രോസ് ആൻഡ് ബെയറിഷ് ഹരാമി ക്രോസ്, ബുളിഷ് റൈസിംഗ് ത്രീ ആൻഡ് ബെയറിഷ് ഫോളിംഗ് ത്രീ, പിയേഴ്സിംഗ് പാറ്റേൺ ആൻഡ് ഡാർക്ക് ക്ലൗഡ് കവർ, മോർണിംഗ് ഡോജി സ്റ്റാർ, മോർണിംഗ് ഡോജി സ്റ്റാർ ആൻഡ് അബാൻഡൻഡ് ബേബി ബോട്ടം, ഈവനിംഗ് ഡോജി സ്റ്റാർ, ഈവനിംഗ് ഡോജി സ്റ്റാർ ആൻഡ് അബാൻഡൻഡ് ബേബി ടോ, ബുളിഷ് ത്രീ ലൈൻ സ്ട്രൈക്ക് ആൻഡ് ബെയറിഷ് ത്രീ ലൈൻ സ്ട്രൈക്ക്, ടീസർ ടോപ്പ് ആൻഡ് ടീസർ ബോട്ടം, ത്രീ വൈറ്റ് സോൾജിയേഴ്സ് ആൻഡ് ബ്ലാക്ക് ക്രോസ്, ലൂസ് കിക്കർ. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാൻഡിൽ സ്റ്റിക് പാറ്റേൺസ്. ഇത് കണ്ട് ഒരുപാടുണ്ടല്ലോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഇത് ഷെയർ മാർക്കറ്റിൽ വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ തന്നെ ട്രേഡ് എല്ലാം പിക്ക് ചെയ്തെടുക്കാൻ ഈസിയായി സാധിക്കും. ഫസ്റ്റ് നമുക്ക് ഗ്രീൻ ആൻഡ് റെഡ് മറുബൂസ് എന്താണെന്ന് നോക്കാം. ഏറ്റവും ഈസിയായി ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്ന കാൻഡിൽസിനെയാണ് മറുബൂസു കാൻഡിൽസ് എന്ന് പറയുന്നത്. ഓരോ കാൻഡിലിനും ലോങ് ആയിട്ടുള്ള റിയൽ ബോഡി ഉണ്ടാകും, അപ്പർ വിക്കോ ലോവർ വിക്കോ ഉണ്ടാകില്ല. വൈറ്റ് എല്ലയിൽ ഗ്രീൻ മറുബൂസു അപ് ട്രെൻഡിനെയാണ് സൂചിപ്പിക്കുന്നത്, അതായത് ബുള്ളിഷ് ട്രെൻഡ്. ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് മറുബൂസു ഡൗൺ ട്രെൻഡിനെ അഥവാ ബെയറിഷ് ട്രെൻഡിനെ സൂചിപ്പിക്കുന്നു. മറുബൂസു എന്ന ജാപ്പനീസ് വേർഡിന്റെ മീനിങ് ബാൾഡ് ഹെഡ് ഓർ ഷേവ്ഡ് ഹെഡ് എന്നാണ്. മൊട്ടത്തല അഥവാ ഷേവ് ചെയ്ത തല എന്നാണ് അർത്ഥം. നമ്മളൊരു ബുള്ളിഷ് ഓർ ഗ്രീൻ മറുബൂസു കാണുകയാണെങ്കിൽ ട്രെൻഡ് അപ് ട്രെൻഡ് ആണെന്ന് മനസ്സിലാക്കണം. ബയേഴ്സിനായിരിക്കും ഫുൾ കൺട്രോൾ. ഒരിക്കലും ഒരു ഗ്രീൻ മറുബൂസു കണ്ടു കഴിഞ്ഞാൽ ഷോർട്ട് ചെയ്യരുത്, അതായത് സെല്ല് ചെയ്യരുത്. അതുപോലെ തന്നെ ഒരു റെഡ് മറുബൂസു കാണുകയാണെങ്കിൽ സെല്ലേഴ്സിന് കൂടുതൽ കൺട്രോൾ ഉണ്ടെന്ന് മനസ്സിലാക്കണം. ട്രെൻഡ് ഡൗൺ ട്രെൻഡ് ആയിരിക്കും. സ്റ്റോക്ക് ആണെങ്കിലും ഇൻഡെക്സ് ആണെങ്കിലും അവിടെ ലോങ്ങിന് പോകരുത്, അതായത് അവിടെ വാങ്ങി വയ്ക്കരുത്. അതുപോലെ തന്നെ മറുബൂസു കാൻഡിൽസ് കാണുന്നതിലുണ്ടൊരു പ്രത്യേകത. അപ് ട്രെൻഡിൽ നമ്മൾ ഗ്രീൻ മറുബൂസു കാൻഡിൽ കാണുകയാണെങ്കിൽ വീണ്ടും അപ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും എന്ന് മനസ്സിലാക്കണം. അതായത് ഒരു സ്റ്റോക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു വൈറ്റോ അല്ലെങ്കിൽ ഗ്രീൻ മറുബൂസോ കാണുകയാണെങ്കിൽ നമ്മൾ ഓർത്ത് വയ്ക്കുക, ആ സ്റ്റോക്ക് വീണ്ടും മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. വീണ്ടും അവിടെ ബയേഴ്സ് വന്നതുകൊണ്ടാണ് വീണ്ടും അത് മുകളിലേക്ക് പോകാനുള്ള ചാൻസ് കാണുന്നത്. അതുപോലെ ഡൗൺ ട്രെൻഡിൽ ഒരു റെഡ് മറുബൂസു കാണുകയാണെങ്കിൽ അവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒരു ഡൗൺ ട്രെൻഡിന് സാധ്യതയുണ്ട്, ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും അവിടെ, കാരണം കൂടുതൽ സെല്ലേഴ്സ് അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അപ് ട്രെൻഡ് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്റ്റോക്കിലോ ഇൻഡെക്സിലോ ഒരു റെഡ് മറുബൂസു കാണുകയാണെങ്കിൽ അവിടെ സെല്ലേഴ്സ് വന്നിട്ടുണ്ടെന്നും അവിടെ ഒരു റിവേഴ്സലിന്, അതായത് ഒരു ഡൗൺ ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് സാധ്യത ഉണ്ടെന്നും ഓർത്തു വയ്ക്കുക. അതായത് ഇപ്പോൾ ഒരു അപ് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്ക്, മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കിൽ ഒരു റെഡ് മറുബൂസ് വന്നു, ആ റെഡ് മറബൂസ് ക്യാൻഡിൽ അവിടെ വന്നപ്പോൾ അവിടെ സെല്ലേഴ്സ് വന്നു എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ സ്റ്റോക്ക് താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഡൗൺ ട്രെൻഡിൽ, ഡൗൺ ട്രെൻഡ് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കിൽ ഒരു ഗ്രീൻ മറബൂസ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു റിവേഴ്സലിന് സാധ്യതയുണ്ട്, ആ സ്റ്റോക്ക് അവിടെ വെച്ച് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പറഞ്ഞത് വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു കൺസെപ്റ്റിലേക്ക് പോകാം, ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് മറുബൂസു കാൻഡിൽസ്. ഓപ്പണിംഗ് മറുബൂസു കാൻഡിൽസ് രണ്ട് ടൈപ്പ് ഉണ്ട്, ബുള്ളിഷ് ഓപ്പണിംഗ് മറുബൂസുവും ബെയറിഷ് ഓപ്പണിംഗ് മറുബൂസുവും. ബുള്ളിഷ് ഓപ്പണിംഗ് മറുബൂസുവിൽ ഓപ്പണിംഗ് ഈക്വൽ ടു ലോ ആയിരിക്കും, അതായത് പ്രൈസ് ഓപ്പൺ ചെയ്ത് മുകളിലേക്ക് പോകും. ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ചെറിയൊരു ഹൈ ഫോം ചെയ്ത് ഹൈനടിയിൽ ക്ലോസ് ചെയ്യും, ചെറിയൊരു വിക്ക് അവിടെ ക്രിയേറ്റ് ആകും. ട്രെൻഡ് അപ്പോഴും ബുള്ളിഷ് തന്നെയായിരിക്കും, ബയേഴ്സിനായിരിക്കും കൂടുതൽ കൺട്രോൾ. ബിയറിഷ് ഓപ്പണിംഗ് മറബൂസിൽ ഓപ്പണിംഗ് ഈക്വൽ ടു ഹൈ ആയിരിക്കും, പ്രൈസ് ഹൈയിൽ ഓപ്പൺ ചെയ്ത് ക്ലോസ് താഴെ ചെയ്യും, താഴേക്ക് പ്രൈസ് വന്ന് ചെറിയൊരു ലോ ഫോം ചെയ്യും,
ഒരു വിക്ക് ക്രിയേറ്റ് ആകും. ഇതാണ് ബിയറി ഷോപ്പണിംഗ് മറബോസു. ബിയറി ഷോപ്പണിംഗ് മറബോസിൽ സെല്ലേഴ്സിനായിരിക്കും കൂടുതൽ കൺട്രോൾ. നെക്സ്റ്റ് ക്ലോസിംഗ് മറബോസു കാൻഡിൽസ് നോക്കാം. അതും രണ്ട് ടൈപ്പ് ഉണ്ട്, ബുള്ളിഷ് ക്ലോസിംഗ് മറബോസു കാൻഡിൽസും ബിയറിഷ് ക്ലോസിംഗ് മറബോസു കാൻഡിൽസും. ബുള്ളിഷ് ക്ലോസിംഗ് മറബോസു കാൻഡിൽസിൽ ഹൈ ഈക്വൽ ടു ക്ലോസ് ആയിരിക്കും. പ്രൈസ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു ചെറിയ ലോ ഫോം ചെയ്ത് പ്രൈസ് മുകളിലേക്ക് പോകും. ബയേഴ്സിനായിരിക്കും ഫുൾ കൺട്രോൾ. ബിയറിഷ് ക്ലോസിംഗ് മറബോസു കാൻഡിൽസിൽ ലോ ഈക്വൽ ടു ക്ലോസ് ആയിരിക്കും. പ്രൈസ് ഓപ്പൺ ചെയ്തതിന് ശേഷം ചെറിയ ഹൈ ഫോം ചെയ്ത് പ്രൈസ് താഴേക്ക് പോകും. ഫുൾ കൺട്രോൾ സെല്ലേഴ്സിന് ആയിരിക്കും. മറബോസു കാൻഡിൽസിനെ കുറിച്ച് ഓൾമോസ്റ്റ് എല്ലാം കവേർഡായി. ഇനി നമുക്ക് ചാർട്ടിൽ നോക്കാം എവിടെയൊക്കെയാണ് ഈ കാൻഡിൽസ് ഉള്ളതെന്ന്. അപ്പം ഞാൻ 5 മിനിറ്റിൻ്റെ ബാങ്കും നിഫ്റ്റി ചാർട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലിവിടെ നമുക്കൊരു മറബോസു ലോങ് കാൻഡിൽ കാണാൻ സാധിക്കും. അപ് ട്രെൻഡിലാണ് ഇത് വന്നിരിക്കുന്നത്. മറബോസു കാൻഡിൽ വന്നതിന് ശേഷം ബയേഴ്സ് കൂടുതൽ വന്നു, വീണ്ടും അപ് ട്രെൻഡ് കണ്ടിന്യൂ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ബിയറിഷ് ഓപ്പണിംഗ് മറബോസു കാൻഡിൽ കാണാൻ സാധിക്കും. ചെറിയൊരു വിക്ക് ഇവിടെ പ്രൈസ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ക്ലോസ് ചെയ്തു. അതിനു മുമ്പ് ചെറിയൊരു ലോ വന്ന് ഒരു വിക്ക് ക്രിയേറ്റ് ആയി. ഇത് ഒരു ഡൗൺ ട്രെൻഡിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെ നമ്മൾ കൺസിഡർ ചെയ്യണം. ഇവിടെയും നോക്കൂ, നമുക്കൊരു ബിയറിഷ് ഓപ്പണിംഗ് മറബോസു കാൻഡിൽ കാണാൻ സാധിക്കും. ഡൗൺ ട്രെൻഡിൽ ഇത് വന്നു, ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ആയി. നമുക്ക് ബുള്ളിഷ് ഓപ്പണിംഗ് മറബോസു കാൻഡിൽ നോക്കാം. ഇവിടെ ഒരു കാൻഡിൽ കാണാം, താഴെ വിക്കില്ല, മുകളിൽ വിക്കുണ്ട്, അപ് ട്രെൻഡ് കണ്ടിന്യൂ ആയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരെണ്ണം കാണാം, അപ് ട്രെൻഡാണ്. പിന്നെ ദേ ഇവിടെ ഒരെണ്ണം കാണാം, ഇതും അപ് ട്രെൻഡാണ്. ഇനി ബുള്ളിഷ് ക്ലോസിംഗ് മറബോസു കാൻഡിൽ നോക്കാം. ബുള്ളിഷ് ക്ലോസിംഗ് മറബോസു കാൻഡിൽ എന്ന് വെച്ചാൽ താഴെ ഒരു ചെറിയ വിക്ക് ഉണ്ടാവും, മുകളിൽ വിക്ക് ഉണ്ടാവില്ല. ഇവിടെ ഒരെണ്ണം കാണാൻ സാധിക്കും, ട്രെൻഡ് ചേഞ്ച് ആയി, അപ് ട്രെൻഡായി. അതുപോലെ തന്നെ വേറെ കാണുന്നത് ഇവിടെ ഒരെണ്ണം കാണാൻ സാധിക്കും, താഴെ ഒരു ചെറിയ വിക്കുണ്ട്, മുകളിൽ വിക്കില്ല, അപ് ട്രെൻഡ് കണ്ടിന്യൂ ആയി. ഇനി ബിയറിഷ് ക്ലോസിക് മറബോസു കാൻഡിൽസ് നോക്കാം. ബിയറിഷ് ക്ലോസിക് മറബോസു കാൻഡിൽ എന്ന് പറഞ്ഞാൽ മുകളിൽ ചെറിയൊരു വിക്ക് ഉണ്ടാവും, താഴെ വിക്ക് ഉണ്ടാവില്ല. സി, ഇവിടെ ഒരു കാൻഡിൽ കാണുന്നുണ്ട്, മുകളിൽ ചെറിയ വിക്കുണ്ട്, താഴെ വിക്കില്ല. സെല്ലേഴ്സിനാണ് കൂടുതൽ സ്വാധീനം, അതുകൊണ്ട് ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ആയിട്ടുണ്ട്. ഇന്ന് ഞാൻ സംസാരിച്ച ടോപ്പിക്ക് കാൻഡിൽ സ്റ്റിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കാൻഡിൽ സ്റ്റിക്കിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ഉള്ള വീഡിയോകളായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ദയവായി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ദയവായി കാത്തിരിക്കുക. ദിസ് ഇസ് വിചിത്ര സൈനിങ് ഓഫ്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.